ഹലോ ഗായ്സ്. അപ്പോൾ ഞാനേ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ ഒരു റീലൊക്കെ ചെയ്യുന്ന ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടു കുറച്ച് നാളുകൊണ്ട് ഒരു റീലൊന്നും ചെയ്യുന്ന കാണാനില്ല. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ടൊന്ന് കണ്ടപ്പോൾ എന്തുകൊണ്ട് റീല് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. പറഞ്ഞ മറുപടി ഒരുപാട് നെഗറ്റീവ് വരുന്നു. അപ്പോൾ അത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു വിഷമം, ചെയ്യാൻ തോന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് ഇടുന്നത് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ കുരയ്ക്കും, കടിക്കൂല, മൈൻഡ് ചെയ്യണ്ട. കുരയ്ക്കണതല്ല, നമ്മൾ വീഡിയോ ചെയ്യുക നമ്മളെ കടമ. നമുക്കെതിരെ കമന്റ് ഇടാനുള്ളത് അവരെ കടമ. നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. ഇടയ്ക്ക് പതറല്ല. നമ്മളെ നാട്ടിൽ കിടക്കുന്ന നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ നമുക്കെതിരെ നെഗറ്റീവ് പറയുന്നത്. അത് നമ്മൾ മൈൻഡ് ചെയ്യണം. ഒരു കാര്യം കൂടെ ഉണ്ട്, തോൽവി ഉണ്ടെങ്കിൽ ഒരു വിജയിക്കാനുള്ള ഊർജ്ജവും നമുക്ക് കൂടും, അല്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി അത് പുറകോട്ട് പോകണ്ട, മുന്നോട്ട് തന്നെ പോവുക. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക തന്നെ വേണം. ഒരു മടിയും വിചാരിക്കണ്ട. അത്രേ ഉള്ളൂ.